എൻ്റെ 22 കിലോ വെയിറ്റ് ലോസ് ജേണിയിൽ ഞാൻ ഏറ്റവും കൂടുതൽ കഴിച്ചിട്ടുള്ള ഒരു സ്മൂതിയാണ് ഞാൻ ഇന്ന് ഷെയർ ചെയ്യുന്നത് കേട്ടോ. ഒരുപാട് പേര് ആ സമയത്ത് ഇതിൻ്റെ റെസിപ്പി ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴാണ് സമയവും കാലമൊക്കെ ഒത്തു വന്നത്. അടിപൊളി സംഭവമാണ്. മെറ്റബോളിക് റേറ്റ് കൂട്ടും, ഹൈ കാൽഷ്യം ആണ്, നമുക്ക് അത്ര പെട്ടെന്ന് വിശക്കത്തൊന്നുമില്ല. ധൈര്യമായിട്ട് 365 ദിവസം വേണേലും കഴിക്കാൻ പറ്റുന്ന ഒരു സ്മൂതി. അപ്പോൾ അത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. 1.5 ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ഇവിടെ എടുത്തേക്കുന്നത്. അതിലേക്ക് 2 സ്പൂൺ റാഗി പൗഡർ ആഡ് ചെയ്ത് കൊടുക്കുക. ലോ ഫ്ലെയിമിൽ വേണം കേട്ടോ ഇത് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. അങ്ങനെ ഒരുപാട് കട്ടയായിട്ട് കിട്ടുമൊന്നും വേണ്ട. ഈ ഒരു കൺസിസ്റ്റൻസി പെർഫെക്റ്റ് ആണ്. ഒന്ന് തണുത്ത് കഴിയുമ്പോൾ കുറച്ചുകൂടെ കട്ടിയാവും. ഇതേപോലെ. എന്നിട്ട് അത് നമ്മുടെ ബ്ലെൻഡറിലേക്ക് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. 2 സ്പൂൺ ഇട്ടപ്പോൾ നമുക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മിൽക്കോ കാര്യങ്ങളോ ഒന്നും ആഡ് ചെയ്യേണ്ട. കുറച്ച് വെള്ളം ആഡ് ചെയ്താൽ മതി. കാരണം ഒരു തിക്കായിട്ടുള്ളൊരു സ്മൂതിയാണ് ഇത്. ഇതിലേക്ക് ഒരു റോബസ്റ്റ പഴം കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. നേന്ത്രം ബനാനോ അതൊന്നും എടുക്കരുത് കേട്ടോ. പിന്നെ 2 ഡേറ്റ്സിൻ്റെ അളവും കൂടാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഹണി, ഷുഗർ ഇതൊന്നും ആഡ് ചെയ്യരുത്. പിന്നെ ഇതിലേക്ക് നമുക്ക് നിർബന്ധമുള്ള സ്റ്റെപ്പല്ല, എന്നാലും കുറച്ച് മിക്സഡ് സീഡ്സ് ഒക്കെ ആഡ് ചെയ്യാൻ പറ്റിയാൽ വളരെ നല്ലതാണ്. എന്നിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യുക, അങ്ങോട്ട് കുടിക്കുക. അത്രയേ ഉള്ളൂ.